ാണ് അതിന്റെ മോളും കൂടിയുണ്ട്. അത് ഇടപ്പള്ളിയിൽ ജോലി നോക്കുന്നുണ്ട്. അപ്പൊ അതിന് പോയിരിക്കുക. അനിമേഷന്റെ വർക്കാണ്. അപ്പം അത് 3 മാസത്തേക്ക് ട്രെയിനി ആയിട്ട് കയറിയിരിക്കുവാണ്. അപ്പൊ അത് അവിടെ ഇടപ്പള്ളിയിൽ പോയി രാവിലെ. എന്റെ മൂട്ടായി. അതാണ് മൂട്ടായിപ്പോട്ടാ. മാതാജിയുടെ മാതാജി വന്നു. അവിടെ നിന്ന് ആരോ മൂട്ടാക്കിയതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരാന്തസ്യ നാനാംശനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഭജൻ സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഗണ ലളിതാ ശ്രീ വിഷ്ണുപാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ശ്രീ കൃഷ്ണ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് സാംഖ്യ യോഗമാണ് എടുക്കുന്നത് അല്ലെ. ഗീത വിഷയ സംഗ്രഹം. ഇത് 3ാമത്തെ ക്ലാസ്സായി ഇന്ന് തീർക്കണമെന്ന് വിചാരിക്കുന്നു. 42, 43 ശ്ലോകങ്ങൾ അല്ലെ. ഭഗവാൻ ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് അർജുനന്? എന്തൊക്കെയാണ് എല്ലാരും മനസ്സിലാക്കിയത്? ഈ ഒരു 41 വരെയുള്ള ശ്ലോകങ്ങളിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആത്മാവിനെ കുറിച്ച്. ആത്മാവിന് മരണമില്ല, ശരീരത്തിനാണ് നാശമുള്ളത്. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആത്മാവ് ശരീരവും തമ്മിലുള്ള ബന്ധം എന്തെന്ന്? അതെ. പിന്നെ എന്ത് പറഞ്ഞു കൊടുത്തു? ഒരു പ്രാവശ്യം അത് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു കൊടുത്തു? ക്ഷത്രിയന്റെ ഡ്യൂട്ടിയെ പറ്റി പറഞ്ഞു കൊടുത്തു അല്ലെ. ക്ഷത്രിയന്റെ ഡ്യൂട്ടിയെ പറ്റി പറഞ്ഞു കൊടുത്തു. ഇനി എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഈ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്ന ഒരു ഇതാണ്, രംഗമാണ് നേരത്തെ ഉണ്ടായത് അല്ലെ. ഇനി നമുക്ക് നോക്കാം എന്താ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാന്. ഓം നമോ ഭഗവതേ വാസുദേവായ യാമിമാം പുഷ്പിതാം വാചം പ്രഭവന്തി വിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മാനഃ സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാ വിശേഷ ബഹുലാം ഭോഗൈശ്വര്യ ഗതിം പ്രതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാക്കുന്നു. നിത്യസുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അതായത് ഭഗവാൻ ഇപ്പൊ 3ാമത്തെ സെക്ഷനിൽ പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാണ് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. അങ്ങനെ അത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് നോക്കി തുടങ്ങിയത് അല്ലെ. അതാണ് ഇവിടെയും പറയുന്നത്. അതായത് നീ നിന്റെ ഡ്യൂട്ടി ചെയ്താൽ മാത്രം മതി. ഇവിടെ മരിച്ചു പോയാൽ പോലും നിനക്ക് സ്വർഗം കിട്ടും അല്ലെ. അല്ലെങ്കിലോ സുഖമായി രാജ്യം ഭരിച്ചിട്ട് ഇരിക്കുകയും ചെയ്യാം ജയിച്ചു കഴിഞ്ഞാല്. എന്തായാലും ഇവിടുന്ന് ഇറങ്ങി ഓടിപ്പോകുന്നത് നിനക്ക് അപകീർത്തികരമാണ്. നീ ഇത്രയും നാളും വില്ലാളി വീരനായിട്ട് അറിയപ്പെട്ടിട്ട് ഇനി നീ ഇവിടുന്ന് യുദ്ധം പേടിച്ച് ഓടി എന്നാണ് പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് ഭഗവാൻ പറയണ്ടായത്.
അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. അപ്പൊ വേദങ്ങൾ എന്തിനാ പറയുന്നത്? വേദങ്ങൾ അതാണ് പറയുന്നത്, എല്ലാവരും വേദം പ്രകാരം അല്ലെ ധർമാർത്ഥ കാമ മോക്ഷമാണ് വേദം പറയുന്നതെന്ന് പറഞ്ഞ് അതിന്റെ പുറകെയാണ്. പക്ഷെ വേദങ്ങൾ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം അല്ലെ, നല്ല ഉത്കൃഷ്ടമായ കുടുംബത്തിൽ പുനർജനിക്കാൻ സാധിക്കും, പ്രഭാവം, ഇങ്ങനെയുള്ളതിന് വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോ അങ്ങനെ ചെയ്യാനാണ് ആര് നിർദ്ദേശിക്കുന്നത്? വേദസൂക്തങ്ങളായിട്ട് നിർദ്ദേശിക്കുന്നത്. അതില് അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. അപ്പോ അല്പബുദ്ധികൾ, ബുദ്ധി കുറഞ്ഞ ആൾക്കാർ ഈ വേദസൂക്തങ്ങളിൽ ആകൃഷ്ടരാകുന്നു എന്നാണ് പറയുന്നത്. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായ ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പോ ഇന്ദ്രിയത്തിന് എത്രത്താണ്ട് സുഖം കൊടുക്കാൻ പറ്റുമോ അത്രത്താണ്ട് അത് ആസ്വദിപ്പിക്കുക വേണ്ടതെന്ന് പറയും ചിലര് അല്ലെ. ഐശ്വര്യമായിട്ടുള്ള ജീവിതം, നല്ല സാമ്പത്തിക പുരോഗതി, അതൊക്കെ ആഗ്രഹിക്കുന്ന അതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ട് ഒരു ആധ്യാത്മികമായ പുരോഗതി ഉണ്ടെന്ന് ആർക്കറിയില്ല? ഈ വേദങ്ങളെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ല. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പോ മെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു പോയിന്റ് എങ്ങനെയാ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുക വെച്ചാൽ, ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കുറെ പേരുണ്ടാവും, അവർ ഒരുപാട് ഡിവോഷണൽ ആയിട്ട്, അതായത് അവർ പറയും അവർ ഭയങ്കര ഭക്തന്മാരാണെന്ന്. കാര്യം അവര് ഓരോ ദിവസം ഓരോ അമ്പലത്തിൽ പോവും അല്ലെ, ഓരോരോ വ്രതങ്ങൾ, ഒരു ദിവസം ഷഷ്ടി വ്രതം എടുക്കും, ഒരു ദിവസം തിങ്കളാഴ്ച ഒരിക്കൽ എടുക്കും, അങ്ങനെ പല പല വ്രതങ്ങൾ എടുക്കുന്നവരായിരിക്കും. പക്ഷെ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ 16 മാല ജപിക്കുക, അയ്യോ അതൊന്നും എന്നെ കൊണ്ട് പറ്റുകയില്ല, രാവിലെ ഉറങ്ങി എനിക്ക് അത് ഒറ്റ ലേശം സാധിക്കില്ല എനിക്ക്, ഇങ്ങനെയാണ് അവർ പറയാ. പിന്നെ അവർക്ക് ഓരോരോ കാരണങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് എസ്പെഷ്യലി കൃഷ്ണാവബോധത്തിൽ അവർ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഥവാ വന്നാൽ തന്നെ ഒരു 5 or 6 ക്ലാസ് കേൾക്കും, പിന്നെ അവർക്ക് വരാൻ പറ്റുന്നത് കാണാറില്ല. അതാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞത്. നമ്മൾ ഈ ഓരോരോ കുറെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ സുഖം അത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലിവിങ് ആണ്, നമുക്ക് നല്ല ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതമാണ്, മക്കൾക്കൊന്നും ബുദ്ധിമുട്ടില്ല, അവരൊക്കെ നന്നായി എഡ്യൂക്കേറ്റഡ് ആണ്, അവർ ഡോക്ടറാണ്, എഞ്ചിനീയർ ആണ്. അപ്പോൾ ഫാമിലിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് നല്ലതാണെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ഐശ്വര്യം, നമ്മൾ ഈ ചെയ്യുന്ന കാര്യം തന്നെ ചെയ്താൽ മതി. ഇതിൽ കൂടുതലായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് അതിൽ കൂടുതലായിട്ടൊന്നും അറിയണ്ട, ആ ഒരു രീതിയിലാണ് അവര് പോവുക. അപ്പൊ അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടുന്നു. അത് കറക്റ്റ് ആണ്, വളരെ ശരിയായ ഒരു കാര്യമാണ്. അങ്ങനെ വേദങ്ങളിലൂടെ പോയവർക്ക് അവർ ആ കർമ്മകാണ്ഡത്തിൽ തന്നെയാണ് ആസക്തരായിട്ടിരിക്കുക. എപ്പോഴും ഒരിക്കലും അവർക്ക് ഭക്തി യോഗയിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് പ്രോഗ്രസ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. കാരണം നമ്മുടെ ഐശ്വര്യം മാത്രമാണ് അവര് നോക്കാറുള്ളൂ. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഈ ഭൗതിക ഐശ്വര്യം അതാണ് എല്ലാവരെയും കൂടുതലായിട്ട് എല്ലാവരും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കുന്നത് അല്ലെ. അങ്ങനെയുള്ള ആ ഐശ്വര്യത്തിൽ ആസക്തരായിട്ടുള്ളവർക്കും അതുപോലെ അവകളാൽ പരിഭ്രാന്തരായിട്ടുള്ളവർക്കും, അതായത് ഇനിയും ഭൗതികമായിട്ട് ഐശ്വര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടർക്കും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താനായിട്ട് സാധിക്കാറില്ല, അതിനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവുന്നില്ല എന്നാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ ഭൗതികമായിട്ടുള്ള ഐശ്വര്യം കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഭക്തിയിൽ മുന്നേറാൻ തടസ്സങ്ങൾ ഉണ്ടാകും. അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥഃ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്വങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പോ ഈ ഒരു ഭഗവത്ഗീത, അതുകൊണ്ടാണ് വിഷയ സംഗ്രഹം എന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എല്ലാ സബ്ജക്റ്റും അതിൽ വന്നു. പക്ഷെ ഭഗവത്ഗീത മുന്നോട്ട് പോകുമ്പോൾ അത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ ഒരു ശ്ലോകത്തിൽ തന്നെ എന്താ പറയുന്നത്? ത്രൈഗുണ്യ വിഷയാവേദ. എന്താണ് വേദങ്ങൾ പറയുന്നത്? 3 ഗുണങ്ങൾ അല്ലെ.
ത്രൈഗുണ്യ വിഷയ വേദ നിശ്ചൈഗുണ്യോ ഭവാർജുന. അപ്പൊ വേദങ്ങളുടെയും എബോ ആണ് എന്ത് ഭക്തി. വേദങ്ങൾ എന്തേ പറയുന്നുള്ളൂ? 3 ഗുണങ്ങളെ കുറിച്ചാണ് അല്ലെ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. ഇപ്പോ വേദങ്ങൾ എന്താ പറയുന്നത്? സത്ത്, രജസ്, തമസ്, ഈ ഗുണങ്ങളെ കുറിച്ചാണ് വേദങ്ങൾ പറയുന്നത്. നീ അവയെ അതിക്രമിക്കണം എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട്. അപ്പൊ 3 ഗുണങ്ങൾക്കും എബോ ആയിട്ടുള്ള വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്ന ലെവലിലാണ് നമ്മൾക്ക് കൃഷ്ണാവബോധം പറയുന്നത്. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തനായി ലാഭനഷ്ടത്തെ കുറിച്ചോ ഇഷ്ട അനിഷ്ടങ്ങളെ കുറിച്ചോ ചിന്തിക്കാതെ, അതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ, അതിൽ നിന്നൊക്കെ മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ആത്മാവിന് എന്താണ്? ആത്മാവിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതിനൊന്നും നേടേണ്ട ആവശ്യമില്ല. ആത്മാവിന് ഒരേ ഒരു ബന്ധുവേ ഉള്ളത്. ആരാണ്? പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് ആത്മാവിന്റെ ഒരേ ഒരു ബന്ധു അല്ലെ. പക്ഷെ നമ്മുടെ ഈ ശരീരത്തിനാണ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എന്താണ് പറയുക, സത്ത്, രജസ്, തമസ് ഇതിൽ പെട്ടിട്ട് ആ രീതിയിൽ വർക്ക് ചെയ്യുന്നത് ആരാണ്? ഈ ഭൗതിക പ്രകൃതിയിൽ നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ഈ ശരീരമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആത്മസ്ഥിതനാവാനായിട്ട് ഭഗവാൻ അർജുനോട് പറയാണ്. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന 3 ഗുണത്തിന്റെയും എബോ ആണ് എന്ത്? വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്. ആ ഒരു ലെവലിലേക്ക് ഉയരാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അപ്പോ ബ്രഹ്മജിജ്ഞാസ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ 3 ഗുണത്തിന്റെ എബോ ആയിട്ടുള്ള വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരാൻ സാധിക്കും. നമുക്ക് ആദ്യം ഒരു ആഗ്രഹം വേണം ഇതിനെക്കുറിച്ച് അറിയാൻ. എന്താണ് ഞാൻ? ആരാണ് ഞാൻ? എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അല്ലെ? നമ്മൾ ആദ്യം ആ അറിവ് നേടിയെടുക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായതിന്റെ ശേഷമാണ് നമ്മൾക്ക് അത് അറിയുമ്പോൾ എന്താ പറയാ, അതിനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടുന്നത് തന്നെ. ആ ഒരു ബ്രഹ്മജിജ്ഞാസ നമുക്ക് ഉണ്ടാവണം. അങ്ങനെ എന്താണ് ബ്രഹ്മജിജ്ഞാസ എന്ന് പറഞ്ഞാല്? സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അതാണ് ഈ ബ്രഹ്മജിജ്ഞാസ എന്ന് പറയുന്നത്. അതിന്റെ നമ്മുടെ ആധ്യാത്മികമായുള്ള പുരോഗതിക്കുള്ള ആദ്യത്തെ കാൽവയ്പാണിത് ബ്രഹ്മജിജ്ഞാസ എന്ന് പറയുന്നത്. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിതിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠങ്ങളിൽ നിന്ന് മുക്തനാകണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാവേണ്ടത്? അതിനെ നമ്മള് ടോളറൻസോടുകൂടി സഹിക്കാൻ പഠിക്കുക. അതായത് ഈ രണ്ടും, അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാവും? ചിലപ്പോ ജയം ഉണ്ടാവും, ചിലപ്പോ പരാജയം ഉണ്ടാവും, ചിലപ്പോ സുഖം ഉണ്ടാവും, ചിലപ്പോ ദുഃഖം ഉണ്ടാവും. ഇതിങ്ങനെ രാവും പകലും വരുന്ന പോലെ മാറിയും കയറിയും വരും അല്ലെ. ഒരിക്കൽ സുഖമായിരിക്കും, ഒരിക്കൽ ദുഃഖമായിരിക്കും ഉണ്ടാവുക. ആ ദുഃഖം കഴിഞ്ഞാൽ വീണ്ടും സുഖം വരും. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വന്നും പോയും കൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ സുഖം വരുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കുകയും ദുഃഖം വരുമ്പോൾ നമ്മൾ ഒരുപാട് വേദനിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ സമയമുള്ളൂ അല്ലെ. അതിനെ നമ്മൾ തിതിക്ഷയോടെ നേരിടാൻ, ടോളറൻസോട് കൂടി. അപ്പൊ സന്തോഷം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത് എനിക്കൊരു ദുഃഖം വരാനുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൽ ഓവറായിട്ട് സന്തോഷിക്കേണ്ടി വരില്ല. ദുഃഖം വരുമ്പോഴും അതുപോലെ തന്നെ ഈ ദുഃഖം കുറച്ച് നാളത്തേക്കേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വീണ്ടും ഭഗവാൻ സന്തോഷം എടുത്തരുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഇതിൽ ഒരുപാട് ദുഃഖിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിൽ നമ്മൾ അതിനെ തിതിക്ഷയോട് കൂടി നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാനുള്ള കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. തികഞ്ഞ കൃഷ്ണാബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാകുന്നു. അപ്പോ ഭഗവാനെ മാത്രം ആശ്രയിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾക്ക് കേൾക്കുമ്പോൾ തോന്നും നമുക്ക് എങ്ങനെയാണ് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എങ്ങനെ സാധിക്കും നമുക്ക്. പക്ഷെ ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭക്തർക്ക് എളുപ്പമായിട്ട് സാധിക്കും. ഭഗവാന്റെ, അതായത് കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക്, ഭഗവാന്റെ കരുണയാണ് നമുക്കത് ആ ഒരു തിതിക്ഷ പറയുന്ന ഒരു ക്വാളിറ്റി. കാരണം അതെന്താണ്? അത് ഭഗവാനിൽ നിന്നാണ് അല്ലെ. എല്ലാറ്റിന്റെയും റിസർവോയർ ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാനൊക്കെ, നമ്മള് ഒരാളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നമുക്ക് തരും അല്ലെ. ഇപ്പൊ എന്റെ കയ്യിൽ കുറെ മാങ്ങയുണ്ട്, എന്നെ ആശ്രയിച്ചാൽ ഞാൻ മാങ്ങ തരും. അതുപോലെ ഭഗവാന്റെ കയ്യിൽ എല്ലാം ഉണ്ട്, റിസർവോയർ ആണ് ഭഗവാൻ എല്ലാത്തിന്റെയും. അപ്പൊ ഭഗവാന്റെ കരുണ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ തിതിക്ഷ, അതായത് ഈ ദുഃഖങ്ങളെ ഒരുപോലെ കാണാനുള്ള കഴിവ് നമുക്ക് കിട്ടും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. യാവാനർത്ഥ ഉദപാനേ സർവദ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ
വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? അതായത് നമുക്കൊരു ചെറിയ കുളം, ആ കുളത്തിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കോ അതൊക്കെ നമുക്ക് എവിടെയും സാധിക്കും, ഒരു വലിയ ജലസംഭരണിയിലും സാധിക്കും. ഇപ്പൊ വേദങ്ങളെയാണ് ഇവിടെ ഒരു കൊച്ചു കുളത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ വേദങ്ങളെ കൊണ്ടുള്ള എല്ലാ ഗുണവും എന്തിനു കിട്ടും? ഭഗവാനിൽ ഭക്തി ചെയ്യുമ്പോൾ അത് സംഭരണി, അതായത് ജലസംഭരണി ആയിട്ടാണ് അത് ഉപമിക്കപ്പെട്ടിരിക്കുന്നത്. ഭഗവാനോട് നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവനം, അതായത് ആ ഒരു ഭഗവത് സേവനം എന്ന് പറയുന്നത് ഒരു വലിയ ജലസംഭരണിയെ ഉപമിച്ചിരിക്കുകയാണ്. കൊച്ചുകുളം എന്ന് ഉപമിച്ചിരിക്കുന്നത് വേദങ്ങളെയാണ്. അപ്പൊ വേദങ്ങൾക്ക് നിറവേറ്റാൻ പറ്റുന്നതൊക്കെയും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഭഗവത്ഗീത 15-ാമത്തെ അധ്യായത്തില് 15-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, എന്താണ്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമപോഹനംശ്ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത ഹൃദ്വേദ വിദേവ ചാഹം. വേദങ്ങളിലൂടെ അറിയേണ്ടതും വേദങ്ങൾ എഴുതിയതും വേദങ്ങളിലൂടെ അറിയേണ്ടതും എന്നെ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഒരു കൊച്ചുകുളമായിട്ട് വേദത്തെ ഉപമിച്ചിരിക്കുന്നു, ജലസംഭരണിയായിട്ട് ഭഗവാനോട് നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനത്തെ ഉപമിച്ചിരിക്കുന്നു. ആ ഒരു ഭക്തിയുത സേവനം കൊണ്ട് തന്നെ അതായത് വേദങ്ങൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനാൽ വൃത്തിയായിട്ട് ചെയ്യാൻ സാധിക്കും. ഭഗവാനെ അറിയലാണ് വേദങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ അറിയാതെ ആർക്കും ഭഗവാൻ ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് വേദങ്ങൾ പഠിക്കുന്നതിലും ഒരു ലെവൽ ഹയർ ആണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഒരു കാര്യമുണ്ട്. നമ്മള് കുറെ സംസ്കൃതമൊക്കെ പഠിച്ച് എന്താണ് വേദങ്ങളൊക്കെ പഠിക്കുന്ന കുറച്ച് ആളുകൾ നമുക്ക് സമൂഹത്തിൽ ചിലപ്പോ കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് പക്ഷെ എന്താണ്, സംസ്കൃതവും അറിയില്ല, നമ്മൾ വേദങ്ങളും പഠിക്കാൻ നമുക്ക് അതും അറിയില്ല, അതിനുള്ള സമയവും നമുക്കില്ല, സാഹചര്യവും ഇല്ല. പക്ഷെ ഭഗവത്ഗീത പഠിക്കാനും അതുപോലെ ഭാഗവതം വായിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ അവരെക്കാൾ ഹയർ സ്റ്റേജിലെത്തി. നമ്മൾ എത്രയോ ജന്മങ്ങള് ആ ഒരു വേദങ്ങളൊക്കെ പഠിച്ചിട്ടാവും ചിലപ്പോ നമുക്ക് ഈ ഒരു സ്റ്റേജ് എത്താൻ സാധിച്ചിട്ടുണ്ടാവുക അല്ലെ. ബഹൂനാം ജന്മനാ വന്ദേ ജ്ഞാനവാന്മാം പ്രപദ്യത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൂർവ്വജന്മങ്ങളിലൊക്കെ ചിലപ്പോ ഇതുപോലെ വേദങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഹയർ ലെവലിലാണ് എത്തുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ഹയർ ലെവലിലുള്ളവര്. പക്ഷെ അവരത് അംഗീകരിച്ചു, കാരണം അവർ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും നമ്മളെക്കാൾ കൂടുതൽ. അപ്പൊ നമുക്ക് ആരുടെ അംഗീകാരം വേണ്ട അല്ലെ. നമുക്ക് എന്താ വേണ്ടത്? ഭഗവാനെ അറിയാം, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവാന്റെ അടുത്തേക്ക് പോയി സെക്യൂർ ആവുക, അതാണ് നമുക്ക് വേണ്ടത്. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുകയാണ്. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പോ വേദങ്ങളുടെ അവസാന ലക്ഷ്യം എന്താണ്? ഭഗവാനെ അറിയലാണ്. ഭഗവാനെ അറിയൽ വരെ എവിടെ എത്തുന്നുള്ളൂ? വേദങ്ങളിൽ എത്തുന്നുള്ളൂ. പക്ഷെ കൃഷ്ണാബോധത്തിൽ വന്നയാൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് സേവനം ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് ഇത് ഹയർ ലെവൽ ആണെന്ന് പറയാൻ കാരണം. അപ്പോ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചും ഭഗവാനും നമ്മളും തമ്മിലുള്ള ശാശ്വതമായ ബന്ധത്തെ കുറിച്ചും അറിയുക. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. ഭഗവാന്റെ നാമജപത്തില് പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വേദാന്തി പറഞ്ഞ എന്താണ്? വേദത്തിന്റെ അന്തം അല്ലെ. വേദാന്തി പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങൾ മുഴുവൻ പഠിച്ചവൻ. അങ്ങനെ പഠിച്ച ആ വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം അനുഭവിക്കുന്ന ആളാണ് വേദാന്തി. ഇതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭൂഃ മാ തേ സംഗോസ്ത്വ കർമ്മണി. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാക്കുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നിനക്ക് കർമ്മം ചെയ്യാൻ, ഡ്യൂട്ടി ചെയ്യാൻ മാത്രമേ നിനക്ക് റൈറ്റ് ഉള്ളൂ അല്ലെ. നിനക്ക് അതേ അധികാരമുള്ളൂ. അതിന് എന്ത് ഫലം കിട്ടും എന്നുള്ളത് നിനക്ക് അവകാശമില്ല, അത് നിന്റെ അധികാരമല്ല. കർമ്മഫലങ്ങളിൽ യാതൊരു അധികാരവും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു ഞാനാണെന്ന്, അതായത് ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ റിസൾട്ട് ആണ് ഞാൻ അനുഭവിക്കുന്നത് ഒട്ടും തന്നെ വിചാരിക്കേണ്ട കാര്യമില്ല. കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. ഇപ്പോ എനിക്ക് കർമ്മഫലങ്ങൾ വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യാണ്ടിരിക്കണോ? വേണ്ട. അപ്പൊ ഡ്യൂട്ടി നമ്മൾ ചെയ്യുകയും വേണം, കർമ്മഫലം ആഗ്രഹിക്കുകയും ചെയ്യരുത്. ഇതാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. ഇങ്ങനെയാണ് കർമ്മഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് ഭഗവാൻ അല്ലെ. ഇങ്ങനെയാണ്, അതായത് കർമ്മം നമ്മൾ ചെയ്യണം, നമ്മുടെ ഒക്യുപേഷണൽ ഡ്യൂട്ടി ആയിക്കൊണ്ട് നമ്മൾ ചെയ്യണം. അതിൽ നിന്ന് എന്താണ് റിസൾട്ട് അത് നമുക്ക് അവകാശമില്ല, അത് നമ്മുടെ അധികാര പരിധിയിലുള്ളതല്ല. നമുക്ക് അർഹിക്കുന്നത് ഭഗവാൻ തന്നിരിക്കും.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു അത് നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുതെന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മത്തിൽ നിന്നുള്ള ഉളവാകുന്ന ഫലങ്ങളുടെ ഹേതുവും താനാണെന്ന് കരുതണ്ട. അപ്പൊ അതിന്റെ റിസൾട്ടിന്റെ കാരണം ഞാനാണെന്ന് വിചാരിക്കുകയും വേണ്ട എന്ന് ഭഗവാൻ പറയണം. നമുക്ക് കർമ്മം ചെയ്യാനേ അധികാരമുള്ളൂ, അതിന്റെ റിസൾട്ട് നമുക്ക് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ട് ഒരിക്കലും കർമ്മം ചെയ്യാതെ ഒഴിഞ്ഞു മാറാനും പാടില്ല. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, മറുപടി ഇല്ല. മഴയാണ് കൂടെ കൂടെ സൗണ്ട് അങ്ങ് നിൽക്കും. പിന്നല്ലാതെ ചെറുപ്പക്കാർ. ഹരികൃഷ്ണ. അപ്പൊ 3 വിഷയങ്ങളാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വിധിക്കപ്പെട്ട കർമ്മം അത് നമ്മൾ ചെയ്തു തന്നെ ആവണം. സ്വേച്ഛാനുസൃതമായ കർമ്മം, അതായത് നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ഏറ്റെടുക്കുന്ന കർമ്മം അത് തെറ്റായ രീതിയാണ് അല്ലെ. കർമ്മത്തിൽ നിന്ന് ഒഴിയൽ അതും തെറ്റായ രീതിയാണ്. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ എന്നെ ഏൽപ്പിച്ച പ്രവൃത്തി എന്താണോ അത് ഒരു റിസൾട്ടും നോക്കാതെ, റിസൾട്ട് ഓറിയന്റഡ് അല്ലാതെ അത് അനുഷ്ഠിക്കുക എന്നുള്ളതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധന ഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. അപ്പോൾ നമ്മൾ ഫലം ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു റിസൾട്ട് വേണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് ബന്ധനത്തിന് കാരണമാണ്. അതുകൊണ്ടത് മംഗളകരമല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തി മാർഗത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത് അല്ലെ. അതിനൊന്ന് ആ കർമ്മത്തോടും നിനക്ക് ആസക്തി വേണ്ട, കർമ്മത്തിന്റെ ഫലത്തോടും നിനക്ക് ആസക്തി വേണ്ട. ഒരു ഡ്യൂട്ടി, ഭഗവാൻ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടി ഞാൻ അവിടെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ നമുക്ക് മുക്തി മാർഗത്തിലേക്ക് ഉയരാൻ സാധിക്കും എന്ന് പറയുന്നു. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയാ സിദ്ധ്യ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ജയിക്കുമോ തോൽക്കുമോ ഇങ്ങനെയൊന്നും ഒരു ടെൻഷൻ ഇല്ലാതെ, അതിനോടുള്ള മമത അല്ലെ, ആ ഒരു മമത ഇല്ലാതെ സമചിത്തതയോടെ നീ നിന്റെ ഡ്യൂട്ടി ചെയ്യൂ അർജുന എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ ഒരു ജോലി ചെയ്യുന്നതിനെയാണ്, അതായത് ആ ഒരു സമചിത്തതയോടുകൂടി ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെയാണ് യോഗം എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തില് പറയുന്നു. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അപ്പോ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഭഗവാനിൽ അർപ്പിക്കുക, എന്നിട്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക അല്ലെ. അതാണ് ഒരു യോഗി ചെയ്യുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാബോധത്തോടെ സുധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേയൊരു വഴി. ഒന്നുകിൽ ഭഗവാന്റെ സേവകനായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുണ്ടാവും അല്ലെ, കൃഷ്ണ ഭക്തന്മാര്. ആ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാകുന്നതും ഭഗവാന് ഒരുപാട് ഇഷ്ടമാണ്. അവരോടാണ് ഭഗവാൻ കൂടുതൽ കാരുണ്യം. അതാണ് കൃഷ്ണാബോധത്തോടെ സുധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി എന്ന് പറഞ്ഞു തരുന്നു അവിടെ ശ്രീപ്രഭുപാദമുണ്ട്. ദൂരേണ ഹ്യപരം കർമ്മ ബുദ്ധിയോഗാധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തി സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഇപ്പോ ധനഞ്ജയ എന്നാണ് ഇവിടെ വിളിക്കുന്നത് അല്ലെ, ധനത്തെ ജയിച്ചവനെ. ധനത്തെ ജയിച്ചത് എപ്പോഴാണ്? ഈ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് ഒരു എന്താണ് ഒരു യജ്ഞം നടത്തുന്നുണ്ട് യുധിഷ്ഠിരൻ. ആ സമയത്ത് ഇവരുടെ കയ്യില് ഖജനാവൊക്കെ കാലിയാണ്. യുദ്ധം കഴിഞ്ഞിട്ട് ഖജനാവൊക്കെ കാലിയായിട്ടിരിക്കുന്ന സമയത്ത് ധനം ആർജിച്ചു കൊണ്ടുവന്നത് ധനഞ്ജയനായിട്ടുള്ള അർജുനനാണ്. അങ്ങനെയാണ് അർജുനന് ധനഞ്ജയ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങൾ, ജുഗുപ്സാവഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപേക്ഷിക്കേണ്ട, അതായത് മോശം പ്രവൃത്തികൾ അല്ലെ, ചീത്തയായ കർമ്മങ്ങളെല്ലാം ഭക്തി സേവനത്താൽ അകറ്റി നിർത്തുക. ഭഗവാനുള്ള സേവനമായിട്ട് ചെയ്യുക അല്ലെ. ഒരു ജോലിയും തെറ്റായ ജോലിയില്ല. ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനാണെങ്കിൽ എല്ലാം എന്താണ്? പ്യൂരിഫൈഡ് ആയി മാറും. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്താണ്? അത് പ്യോറാണ്. അത് ഇനി തെറ്റാണെങ്കിൽ പോലും ഭഗവാൻ അത് നമ്മളോട് ചെയ്യാൻ നിർബന്ധിക്കുകയാണെങ്കിൽ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ധർമ്മപുത്രരോട് ഒരു കള്ളം പറയാൻ പറഞ്ഞു അല്ലെ. എന്താണ്? അശ്വത്ഥാമ ഹത എന്ന് പറയാനാണ് പറഞ്ഞത്. ഇത് പറയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അശ്വത്ഥാമ ഹത കുഞ്ചര എന്ന് പതുക്കെ പറയാൻ പറഞ്ഞത് അല്ലെ. കുഞ്ചര പറഞ്ഞാൽ ആന അല്ലെ. അങ്ങനെ അപ്പൊ
ഭഗവാന് വേണ്ടിയാണെങ്കിൽ കള്ളം പോലും എന്താണ് സത്യമായി മാറും. ആ ഒരു രീതിയിലാവണം നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഭഗവാന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കണം നമ്മൾ. അപ്പോ ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ആരാണോ കർമ്മഫലങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത് അവര് കൃപണരാണെന്ന് പറയുന്നു. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പോ നമ്മുടെ യഥാർത്ഥ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ജീവേര സ്വരൂപഹോയ് നിത്യേര കൃഷ്ണദാസ്. അപ്പോ ഭഗവാന്റെ നിത്യസേവകരാണ് നമ്മളെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികള് കൃഷ്ണാബോധത്തോടെ ഭഗവാനുടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. കൃഷ്ണാബോധപൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. അപ്പോൾ സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ജീവിതത്തിൽ വിജയം ഉറപ്പാണ് എന്നിവിടെ ഗ്യാരണ്ടി തരുന്നു. ബുദ്ധിയുക്തോ ജഹാദീഹ ഉപേ സുകൃത ദുഷ്കൃതേ തസ്മാദ്യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഈ ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ലോകത്തിൽ തന്നെ എല്ലാ നന്മയും തിന്മയും രണ്ടും ഒഴിവാക്കാൻ പറ്റും അല്ലെ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് കർമ്മഫലം ഇല്ലാതിരിക്കുന്നത്. നമ്മൾ നല്ലത് സ്വീകരിച്ച് ചീത്തയെ ഉപേക്ഷിക്കുന്നത് എന്താണ്? അത് സത്വഗുണത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ രണ്ടും ഒഴിവാക്കുന്നതാണ് എന്ത്? വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അതിൽ നന്മയും ഇല്ല തിന്മയും ഇല്ല, എല്ലാം എന്താണ്? ഭഗവാന്റെ സേവനം മാത്രമാണ്. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അതിനുവേണ്ടി എന്ത് വേണം? നമ്മള് ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആവണം. അതാണ് യോഗം. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. സർവ്വവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനമായിക്കൊണ്ട് കർമ്മം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ ഭഗവാൻ അർജുനൻ. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത്വാ മനീഷിനഃ ജന്മബന്ധ വിനിർമുക്താഃ പദം ഗച്ഛന്ത്യനാമയം. പ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ ഒരു കഷ്ടതയും ഇല്ല അല്ലെ. ഭഗവാന്റെ ധാമത്തെ കുറിച്ച് 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അവിടെ സൂര്യചന്ദ്രന്മാരില്ല, അവിടെ എന്താണ്? കൽപ്പവൃക്ഷങ്ങളെ ഉള്ളൂ. ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മള് എല്ലാം കൽപ്പവൃക്ഷമാണ്. കൽപ്പവൃക്ഷമായ അവിടെ കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന് സീഡൊന്നും ആവശ്യമില്ല അല്ലെ. എല്ലാ വൃക്ഷത്തിനും എല്ലാം കിട്ടുമെങ്കിൽ എന്താണ്? ഒരു ഫ്രൂട്ടിനും സീഡ് ആവശ്യമില്ല, കുരു ആവശ്യമില്ല അല്ലെ, വിത്തിന്റെ ആവശ്യമില്ല. അപ്പൊ വിത്ത് ഉണ്ടാവില്ല, അതിന്റെ പുറംതൊലിയുടെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് ശരിക്കും ആ ഫ്രൂട്ട് മാത്രമായിട്ടാണ് കിട്ടുക. അപ്പൊ ആ ഒരു നമുക്ക് അചിന്ത്യമാണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്രകാരം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മങ്ങളിൽ നിന്ന് മുക്തരാകുന്നു, കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരായി ഇവിടെ സംഭവിക്കുന്ന എന്താണ്? കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. പിന്നെ എന്താ അവർക്ക് സംഭവിക്കുന്നത്? ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായവർ ഭഗവാന്റെ ധാമത്തിലേക്ക് അല്ലെ, ഒരു കഷ്ടങ്ങളും ഇല്ലാത്ത ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അത് ഇവിടെ നിന്നാണ് ഈ മുക്താവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ എത്തിയതുപോലെയുള്ള അവസ്ഥയാണ്. കാരണം എന്താണ്? നമ്മളെ ഒരു നന്മയും തിന്മയും നമ്മളെ ബാധിക്കുന്നില്ല അല്ലെ, ഒരു വിഷമം നമുക്ക് വരുന്നില്ല. 1000 വിഷമങ്ങൾ നമ്മളെ ചുറ്റിലുണ്ടാവും. അത് നമ്മുടെ മനസ്സിനെ ബാധിക്കുമ്പോഴാണ് നമുക്കത് വിഷമമായി വരുന്നത്. ആ മനസ്സ് ഭഗവാനിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ മനസ്സിന് എന്താണ്? അതൊന്നും എഫക്ട് ഇല്ല. അത് ഈ ഭൗതിക ലോകത്തുള്ള ഈ ശരീരത്തെ മാത്രമല്ലേ എഫക്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ മനസ്സ് ഭഗവാനിൽ ഇരിക്കുമ്പോൾ നമ്മള് മുക്താവസ്ഥയിൽ തന്നെയാണ്. ഭഗവാന്റെ ധാമത്തിൽ ഇവിടെ ഇരുന്നാലും അത് ഭഗവാന്റെ ധാമത്തിൽ ഇരിക്കുന്നതിന് തുല്യമാണ് നമ്മള്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവര് തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാക്കുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും.
ശ്രുതി വിപ്രതിപന്നാതെ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവജല ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ആയി പോയിട്ടുണ്ട്. അതാണ് യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം സ്വതവ്യസ്യാശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ സദാ ഉദാസീനനായി തീരും. അതായത് ഉദാസീനനാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുന്ന അവസ്ഥ ആണ് ഉദാസീനം എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ മനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ, അപ്പം വ്യാമോഹമൊക്കെ ഇല്ലാതെ ആയി തീരുമ്പോൾ നമുക്ക് കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും ഒന്നും യാതൊരു പ്രത്യേകിച്ച് ഒരു താല്പര്യം അല്ലെ. ഉദാസീനം എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശ്രുതി വിപ്രതിപന്നാദേ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നു, അപ്പോൾ നീ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പോ വേദങ്ങൾക്ക് വശംവദനാവാതെ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ അല്ലെ. നമ്മൾ വേദങ്ങളിലല്ല കുടുങ്ങി നിൽക്കേണ്ടത്, വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിലാണ് എല്ലാവരും കുടുങ്ങി നിൽക്കുന്നത് അല്ലെ. അതിൽ നിന്ന് മാറി ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി എപ്പോഴാണോ നമ്മൾ ഉറച്ചു നിൽക്കുന്നത്, അപ്പോൾ നമ്മൾ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. ബുദ്ധി യഥാ യോഗം അവാപ്സ്യസി എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മള് യോഗയുക്തനായി കഴിഞ്ഞു, നമ്മള് ദിവ്യ അവബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മള് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കണം, അല്ലാതെ വേദങ്ങളിൽ കുടുങ്ങി നിൽക്കല്ല വേണ്ടത്. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതതി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യ അവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരം, ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും? അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുന ഉപാചാരം വേണ്ടതാണല്ലോ. ഇത് അർജുനൻ പറയുന്ന ശ്ലോകമാണ് കേട്ടോ. അപ്പോ ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. എങ്ങനെയാണ് ഒരു സ്ഥിതപ്രജ്ഞൻ എന്താണ് അല്ലെ, അദ്ദേഹം യോഗയുക്തനായി ഇരിക്കും അല്ലെ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കണം, അയാൾ എങ്ങനെ ഇരിക്കും കണ്ടാല്? സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെ ഉണ്ടാവുക? ദിവ്യ അവബോധത്തിനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അയാൾ എങ്ങനെയാണ്? നമുക്ക് എങ്ങനെയാ മനസ്സിലാവുക ഇന്നയാളുടെ സ്ഥിതപ്രജ്ഞനാണെന്ന്? അദ്ദേഹത്തിന്റെ ഭാഷ എന്തായാലും ഏത് രീതിയിലാണ് സംസാരിക്കുക? സംസാരവും ഇരിപ്പും നടപ്പും ഒക്കെ ഏത് രീതിയിലായിരിക്കും എന്ന് ഭഗവാനോടൊരു സംശയം ചോദിക്കുകയാണ് അർജുനൻ. ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ പ്രജഹാദീയതാ കാമാൻ. അപ്പൊ ഇതും ഭഗവാൻ ഇവിടെ അതൊക്കെ ഒമിട്ടിയിട്ടിട്ടുണ്ട്. അതായത് ശ്രീ ഭഗവാനുവാച പ്രജഹാദീയതാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ഇത് ഭഗവാൻ പറയുന്ന ശ്ലോകമാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് സ്വീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ആരാണ് ഒരു സ്ഥിതപ്രജ്ഞൻ? ആദ്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. ആരാണ്? മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകൾ, അതായത് ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളെ അല്ലെ, നമ്മുടെ മനസ്സുകൊണ്ട് കൽപ്പിച്ചെടുക്കുന്ന ഒരുപാട് ഇന്ദ്രിയ ഭോഗങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളെ അല്ലെ, അങ്ങനെയുള്ള കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അതായത് നമ്മുടെ മനസ്സ് പരിശുദ്ധീകരിക്കപ്പെടുന്നു, ആ വ്യക്തി ആത്മാവിൽ സംതൃപ്തനാണ്. ആ വ്യക്തിക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു കാരണം വേണ്ടതില്ല അല്ലെ. ആ വ്യക്തി സ്വയമേവ സന്തുഷ്ടനാണ്. സ്വയം സന്തുഷ്ടനായിട്ടിരിക്കുന്ന ഒരാളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ചോദ്യം ഉണ്ടോന്ന് അറിയില്ല. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? സ്ഥിതപ്രജ്ഞൻ മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ ആകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും അല്ലെ, മനസ്സിൽ വേണ്ടാത്ത ചിന്തകളോ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ ഒന്നും വരാതെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് സന്തോഷിക്കാൻ പ്രത്യേകിച്ച് ഒരു കാരണത്തിന്റെ ആവശ്യമില്ല. ആ വ്യക്തിക്ക് അറിയാം എന്താണ് ആത്മാവിന്റെ കൂടെ ആരെപ്പോഴും കൂടെ ഉണ്ട്? ഭഗവാൻ അല്ലെ, പരമാത്മാവായിട്ട് ഭഗവാൻ കൂടെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്ക് സന്തോഷിക്കാൻ ഒരു മൂന്നാമതൊരു കാരണത്തിന്റെ ആവശ്യമില്ല. അയാൾ എപ്പോഴും സ്വയം സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു.
ദുഃഖേഷു അനുദ്വിഗ്നമനാഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധഃ സ്ഥിതധീർമുനിരുച്യതേ. ഇനി ഭഗവാൻ പറയണില്ല, ഓരോരോ ലക്ഷണങ്ങളായിട്ട് ഭഗവാൻ പറയാണ്. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായി ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. എന്താണ് ത്രിവിധ ക്ലേശങ്ങള്? എന്താണ് ത്രിവിധ ക്ലേശങ്ങള്? നമ്മള് ആദി ഭൗതികം, ആദി ആധ്യാത്മികം, ആദി ദൈവികം. ഇതാണ് ത്രിവിധ ക്ലേശങ്ങൾ അല്ലെ. ഈ 3 വിധ ക്ലേശങ്ങളുടെ നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാത്ത വ്യക്തി, നമുക്ക് അങ്ങനെ ഒരു വ്യക്തി ഇപ്പൊ കാണാൻ ബുദ്ധിമുട്ടാണ് അല്ലെ. ഒരു സുനാമിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മള് മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകും അല്ലെ. ആ ഒരു പ്രക്ഷുബ്ധമാവാത്ത ഒരു മനസ്സുണ്ടാകുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ പറ്റി നമുക്കൊരു ചെറിയൊരു ഇമാജിനേഷൻ വേണം. അതായത് നമ്മൾക്ക് പിന്നെ ശാരീരികമായിട്ടുള്ള അസുഖങ്ങള് അതൊക്കെ എന്താണ് നമ്മുടെ അതിഭൗതികമായിട്ടുള്ള നമ്മളെ തന്നെ നമ്മൾ വേദനിപ്പിക്കുക അല്ലെ. നമ്മൾ ഓരോരോ ചിന്തകളാൽ വേദനിക്കുക, നമ്മുടെ ചുറ്റിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കുക, അതൊക്കെ ഭൗതികമായ വേദനയാണ്. പിന്നെ ആധ്യാത്മികമായ വേദനയാണ് മനസ്സ് നമ്മളെ വേദനിപ്പിക്കുന്നത്, നമ്മൾ തന്നെ നമ്മളെ വേദനിപ്പിക്കുന്നതാണ് ആദി ആധ്യാത്മികം എന്ന് പറയുന്നത്. ആദി ഭൗതികം എന്ന് പറയുന്നത് മറ്റുള്ള വ്യക്തികളാലോ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങള് അതുപോലെയുള്ളതിൽ നിന്നുള്ള നമുക്ക് കിട്ടുന്ന വേദനയാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. പിന്നെ ആദി ദൈവികം എന്ന് പറയുന്നത് ഇതുപോലെ സുനാമി, പ്രകൃതിക്ഷോഭങ്ങൾ, അതൊക്കെയാണ് ആദി ദൈവികമായിട്ട് വരുന്നത്. ഈ 3 വിധ ക്ലേശങ്ങളുടെ നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാകാത്ത വ്യക്തി, അതാണ് സ്ഥിതപ്രജ്ഞന്റെ ഒരു ലക്ഷണമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നും മുക്തനായും ഇരിക്കുന്ന വ്യക്തി സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അയാൾക്ക് ഒന്നിനോടും ഒരു ആസക്തി ഉണ്ടാകില്ല, അയാള് ഭയം ഇല്ല, അയാൾക്ക് ക്രോധം വരില്ല. ഇതൊക്കെയാണ് സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ അർജുനനെ. ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. സർവത്രാനപി സ്നേഹഃ തത്തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർദ്ധിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പോ നമ്മൾക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തതോ ആയിട്ടുള്ള ഒന്നിനാലും ബാധിക്കപ്പെടാതെ അല്ലെ. എന്ത് നന്മ തന്നെ എനിക്ക് കിട്ടിയാലും അതിന് സന്തോഷം അധികം വരുന്നില്ല, ചീത്തയായി പോയി എന്ന് പറഞ്ഞ് വിഷമമില്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർദ്ധിക്കുന്നവരാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തി എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഭൗതിക പരിവർത്തനങ്ങൾ പറയപ്പെടുന്നു. തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പോ കൃഷ്ണാബോധത്തിൽ തുടക്കക്കാരെ കുറിച്ചല്ല, ഇത് ഒരുപാട് ഹയർ ലെവലിൽ എത്തിയിട്ടുള്ള ഭക്തന്മാരെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. കൃഷ്ണാബോധത്തിൽ വന്നു എന്ന് പറഞ്ഞത് കൊണ്ടോ 16 മാല ജപിച്ചത് കൊണ്ടോ നമ്മൾ ആരും തന്നെ ഈ ഒരു സ്ഥിതധി അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ ആവാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണത്. അത് ഒരുപാട് പ്രോഗ്രസ് ചെയ്തിട്ടുള്ളവര് ചിലപ്പം ആ ഒരു ലെവലിലേക്ക് എന്തായാലും എത്തും. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള, അതായത് നമുക്ക് ഭഗവാൻ ആയിരിക്കണം നമ്മുടെ മെയിൻ പോയിന്റ്. വേറെ നമ്മൾ ഈ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ നമുക്ക് അത് മാത്രം എന്ന് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറ്റുന്ന ഒരു പൊസിഷൻ അല്ല അത് തീർച്ചയായിട്ടും. പക്ഷെ ഗ്രാജുവലി നമുക്കും എത്താൻ പറ്റും എന്നാണ് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ കുറെ അധികം നാമം ജപിക്കുകയും ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ കുറെ അധികം നമ്മളെ സമയം എടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഗ്രാജുവലി നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. നമ്മള് പഴയ കാലത്തുള്ളത് മാതിരി ഇങ്ങനെ എന്താ പറയാ കുറെ തപസ് ചെയ്ത് കുറെ ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മള് ഒരു ചിട്ടയായ ഒരു ഭക്തിയുടെ സേവനം ചെയ്ത് തന്നെ നമുക്ക് ഇതില് പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കും. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാബോധം ഇത്തരത്തിൽ, അതായത് ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കാത്ത രീതിയിൽ നമ്മൾ കൃഷ്ണാബോധത്തെ പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുപോയാൽ ആ ഒരു ലെവലിനെ സമാധി എന്നറിയപ്പെടുന്നു. അത് തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മളപ്പോ അതീന്ദ്രിയമായിട്ടാണ് നമ്മൾ ഇരിക്കുക. യഥാ സംഹരതേ ചായം പൂർണ്ണോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ ആണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ആമയെ കണ്ടിട്ടുണ്ടാവും അല്ലെ. ആമ എങ്ങനെയാണ് തല മെല്ലെ അതിന്റെ ഓടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിട്ട് പതിയെ നടക്കുന്നുണ്ടാവും.
എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആമ തന്റെ തലയും കാലും ഒക്കെ ഉള്ളിലേക്ക് വലിച്ച് അതൊരു പാറ പോലെ ഇരിക്കുന്നുണ്ടാവും അല്ലെ. നമുക്ക് മനസ്സിലാവുകയില്ല ഇതൊരു ആമയാണെന്ന് പോലും മനസ്സിലാവില്ല. ആ രീതിയിൽ അത് എല്ലാറ്റിനെയും വിഡ്രോ ചെയ്യും. അതിന്റെ കാലും കൈകാലുകളും തലയും അത് അകത്തേക്ക് വലിക്കുകയാണ് ചെയ്യുക. അതുപോലെ ആയിരിക്കണം നമ്മൾ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ എപ്പോഴും പിൻവലിഞ്ഞു നിൽക്കണം. ആ ആമയെ പോലെ, ആമ എങ്ങനെയാണോ തോടിനുള്ളിലേക്ക് തന്റെ അവയവങ്ങളെ വലിക്കുന്നത്, അതുപോലെ ഈ സമൂഹത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് നമ്മളെ പിൻവലിക്കാൻ കഴിയണം. അങ്ങനെയുള്ളവരാണ് സ്ഥിതപ്രജ്ഞൻ എന്നിവിടെ പറഞ്ഞു തരുന്നത്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന യോഗിക്കും ഭക്തനും ആത്മജ്ഞാനിക്കും ഒക്കെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനുള്ള കഴിവുണ്ട്. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധിനിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനാകില്ല. അതായത് ആമയെ പോലെ നമ്മള് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാത്ത ഒരാൾക്ക്, അതായത് നമുക്ക് യഥേഷ്ടം നമ്മളെ എന്താ പറയാ ഇതുപോലെ കൺട്രോൾഡ് ആവേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാം, ഇഷ്ടമുള്ളിടത്ത് പോകാം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ സംസാരിക്കാം എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഒരിക്കലും കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, സ്പന്ദിക്കാൻ ഇഷ്ടമാണ് നാക്കിന് അല്ലെ. അത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ സംസാരിച്ച് ഇഷ്ടമുള്ളത് പോലെ സംസാരിക്കുന്നവർക്ക് കൃഷ്ണാബോധത്തിൽ, കാരണം എന്താണ് അവിടെ റെസ്ട്രിക്ഷൻ ആണ്. നമ്മൾ സംസാരിക്കുന്നത് ആരെ കുറിച്ചാണ്? നമ്മൾ പറഞ്ഞു മുനി. എങ്ങനെയാണ് മുനിയാവേണ്ടത്? ഭഗവാനെ കുറിച്ച് സംസാരിക്കണം, മറ്റു വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ആള്, സംസാരിക്കാതിരിക്കുന്നയാള്, അതാണ് മുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിൽ ഭഗവാൻ ഉണ്ടോ എങ്കിൽ മാത്രമേ നമ്മൾ ആ വിഷയത്തെ കുറിച്ച് സംസാരിക്കേണ്ടതുള്ളൂ. അതില്ല എങ്കിൽ നമ്മൾ സൈലന്റ് ആയിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതുപോലെ ആഹാരത്തില് നമ്മള് എങ്ങനെയാണോ കൃഷ്ണാബോധത്തിൽ റെസ്ട്രിക്ഷൻ പറയുന്നുണ്ട് അല്ലെ, മാംസാഹാരം കഴിക്കാൻ പാടില്ല, അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ചായ, കാപ്പി, ലഹരി പദാർത്ഥങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കി തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആൾക്ക് എന്താണ്? കൃഷ്ണാബോധത്തിൽ ഉയരാൻ സാധിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. കൃഷ്ണാബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. അപ്പൊ ഏതൊക്കെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാൻ സേവനം ചെയ്യാൻ സാധിക്കും എന്നാണ് കൃഷ്ണാബോധത്തിലുള്ളവർ വിചാരിക്കുന്നത്. അപ്പൊ അവര് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തും. എക്സാമ്പിൾ പറയാൻ, ഒരു കീർത്തനം നടക്കുകയാണ്, നമുക്ക് നാക്ക് കൊണ്ട് കീർത്തനം ചെയ്യാം. അപ്പൊ കൈകളെ നമ്മൾ എന്ത് ചെയ്യും? വല്ല മൃദംഗോ അതുപോലെ കർത്താളോ ഒക്കെ ഉപയോഗിച്ച് കൈകളെ അതിൽ ഉൾപ്പെടുത്തും അല്ലെ. കാത് അത് കേൾക്കും. അപ്പൊ പിന്നെ കണ്ണുകൊണ്ട് എന്താണ്? ഭക്തന്മാരെയൊക്കെ ഇങ്ങനെ കാണും അല്ലെ. എല്ലാവരും ഇങ്ങനെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലി ആനന്ദിക്കുന്നത് കാണുമ്പോഴും നമുക്കൊരു ആനന്ദമാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് എങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോ അത് നമ്മൾ മാക്സിമം ഉപയോഗിക്കണം. മറ്റു സന്ദർഭങ്ങൾ ഉൾവലിക്കും, അതായത് അല്ലാതെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഉൾവലിക്കും, ഇന്ദ്രിയങ്ങളെ ഉൾവലിച്ചു കൊണ്ടാണ് നിൽക്കുക. അതാണ് കൃഷ്ണാബോധത്തിലുള്ളവരുടെ പ്രത്യേകത. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അപ്പൊ നീ നിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ലേ, എനിക്ക് സന്തോഷം കിട്ടും, ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞ് എനിക്ക് രാജ്യം കിട്ടുമ്പോൾ സന്തോഷിക്കാം എന്ന രീതിയിലല്ല, സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനല്ല, ഭഗവാനെ തൃപ്തിപ്പെടുത്തുക, ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് യുദ്ധം ചെയ്യുക. അതാണ് ഇവിടെ അർജുനന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ. വിഷയാവിനിവർത്തന്തെ നിരാഹാരസ്യ ദീഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പോ ഇവിടെ എന്താ പറയാ, പരം ദൃഷ്ട്വാ നിവർത്തത, ഉന്നതമായ ഒരു രുചി കിട്ടുന്നതോടുകൂടി അയാൾ സ്ഥിതപ്രജ്ഞനായി തീരുന്നു. വിഷയസുഖങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ഒരു സന്തോഷം കിട്ടും അല്ലെ, ഒരു സുഖം, സന്തോഷം. ഇതിന് ഞാൻ എപ്പോഴും ലെവൽ 1 പറഞ്ഞു കൊടുക്കുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. അതായത് നമ്മള് പിന്നെ ഒരു അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, രാത്രിയിൽ ചപ്പാത്തിക്ക് ഉച്ചക്കത്തെ സാമ്പാർ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ് കഴിക്കുന്നു. അപ്പൊ ആ ഒരു സാമ്പാർ നല്ല രുചിയുള്ള സാമ്പാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ആ സമയത്ത് മകൻ ഒരു നല്ല പനീർ കറി ആയിട്ട് വന്നു കഴിഞ്ഞാല് എന്താണ്, ആ പനീർ കറി കഴിച്ചു കഴിഞ്ഞാൽ സാമ്പാർ കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് കുറയും അല്ലെ. നമുക്കറിയാം, നല്ല ടേസ്റ്റ് ഉള്ള ഒരു കറി കിട്ടിയാൽ മറ്റേ കറിയുടെ ടേസ്റ്റ് നമുക്ക് തന്നെയാണ്. അതിന് ടേസ്റ്റ് കുറയുന്നുണ്ടോ? ശരിക്കും അതിന്റെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അതിന് നമുക്ക് ടേസ്റ്റ് തോന്നുന്നില്ല. അപ്പൊ ഉന്നതമായിട്ടുള്ള ഒരു രുചി കിട്ടുമ്പോൾ താഴ്ന്ന തരത്തിലുള്ള ഒന്നിനോടുള്ള രുചി നഷ്ടപ്പെട്ടു പോകുന്നു. അതാണ് ഇവിടെ
നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് വിഷയസുഖങ്ങളോട് നമുക്ക് ഒരു താല്പര്യം, നമ്മുടെ ഇന്ദ്രിയ സുഖം നമുക്കൊരു താല്പര്യം ഉണ്ട്, എല്ലാവർക്കും ഉള്ളതാണ് ഈ ഇന്ദ്രിയ സുഖം അല്ലെ. പക്ഷെ അതിനേക്കാൾ എബവായിട്ടുള്ള ഒരു സുഖം, അതായത് ആത്മാവിന്റെ ആ ഒരു ആനന്ദം അതിലേക്ക് കിട്ടുമ്പോൾ, നമ്മൾ ഈ ഭക്തിയുത സേവനത്തിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ഉയർന്ന രുചിയാണ്. ആ ഉയർന്ന രുചി അനുഭവിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് താഴ്ന്ന തരത്തിലുള്ള കാര്യങ്ങളോട്, അതായത് ഇന്ദ്രിയ സുഖത്തിൽ കിട്ടുന്ന ആ ഒരു സുഖത്തിനോടുള്ള ആസക്തി നമുക്ക് ഇല്ലാതെയാവും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിഷയ സുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ കൃഷ്ണാബോധത്തിൽ നമ്മൾ വരുന്നവർക്ക് എല്ലാവർക്കും എന്താണ്, എല്ലാവർക്കും നാക്കിന് ടേസ്റ്റ് ഉണ്ട് അല്ലെ, നല്ല രുചിയുള്ള ആഹാരം കഴിക്കാൻ അവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പൊ വിഷയങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അപ്പൊ നമ്മളൊന്ന് നിയന്ത്രിച്ചു കൊടുക്കുക, കൺട്രോൾ ചെയ്യാണ് ചെയ്യുന്നത്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം അപ്പോഴും മാത്രമേ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ അല്ലെ. ഇന്ദ്രിയങ്ങളെ യഥേഷ്ടം വിന്യസിക്കുമ്പോൾ നമുക്ക് എന്താണ്, ഇന്ദ്രിയ സുഖം മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് ഭഗവാനെ ആശ്രയിക്കുമ്പോൾ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ കിട്ടുന്ന ആ ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടുകൂടി അയാള് സ്ഥിതപ്രജ്ഞനായി തീരുന്നു എന്ന് പറയുന്നു. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അപ്പോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഈ ഭൗതികമായ വിഷയങ്ങളോട് ആസക്തി സ്വാഭാവികമായിട്ട് ഇല്ലാണ്ടാവും എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണന്റെ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. അപ്പോ നമ്മൾ ഈ ശരീരബോധത്തിൽ അല്ലെ, ശരീരത്തിന്റെ സൗന്ദര്യം, ഇതൊക്കെയാണ് ഈ ജഡമായ ഭൗതിക പദാർത്ഥത്തിലുള്ള ആസക്തി പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യത്തെയാണ് നമ്മൾ ജഡമായ ഭൗതിക പദാർത്ഥത്തിന് ഉണ്ടാകുന്ന ആസക്തി പറയുന്നത്. പക്ഷെ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ശാരീരിക ബോധത്തിൽ തീരെ താല്പര്യം ഉണ്ടാവില്ല. അതിന്റെ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. ഇത് സ്വാഭാവികമായിട്ട് ലഭിക്കുന്ന ഒരു പ്രോസസ് അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തില് ഓക്കെ ഞാൻ ഇന്നു മുതൽ ചായ കുടിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് സാധിക്കില്ല. നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ നാക്കിനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണം. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വന്നുകൊള്ളും. അല്ലാതെ അതിനെ നമുക്ക് ഫോഴ്സ്ഫുള്ളി റിട്ടയർ ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഈ ഇന്ദ്രിയങ്ങളെ ഫോഴ്സ്ഫുള്ളി നമുക്ക് ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്താനാവില്ല. യതതോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പോ ഇന്ദ്രിയങ്ങളുടെ ശക്തിയെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ്. അവര് സ്ട്രോങ് ആണല്ലേ, ഇന്ദ്രിയങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആണ്. അത് ഒട്ടും അച്ചടക്കം ആഗ്രഹിക്കുന്നില്ല. അവരെന്താണ്, അവർക്ക് യഥേഷ്ടം പോണം. ഇന്നത്തെ കുട്ടികളോട് നമ്മൾ പറയല്ലേ അടങ്ങിയിരിക്കൂ, മൊബൈൽ ഉപയോഗിക്കരുത്. ആരെങ്കിലും കേൾക്കുവോ? മൊബൈൽ ഉപയോഗിക്കരുതെന്ന് ഏതെങ്കിലും കുട്ടികൾ കേൾക്കോ? ചെറിയ കുഞ്ഞു കുട്ടികളോട് പറഞ്ഞാൽ പോലും കേൾക്കൂല. അപ്പൊ അതെന്താണ്, അവരെ നല്ല കരുത്തുള്ളവയാണ്, അച്ചടക്കം ഇല്ലാത്തവയാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പോ നമ്മൾ വിവേകിയാണെങ്കിൽ പോലും, ബുദ്ധിമാനാണെങ്കിൽ പോലും നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് ആർക്കൊണ്ട്? ഇന്ദ്രിയങ്ങൾ കൊണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ അച്ചടക്കത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പൂർണ്ണമായും കൃഷ്ണാബോധം ഉദിച്ചാലല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാബോധത്തിന് മുമ്പിൽ ആസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതി എത്രേ കൃഷ്ണാവബോധം. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരനുഭവമാണത്. കൃഷ്ണാബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ വചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? കൃഷ്ണാബോധം ഉദിച്ചാലല്ലാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. മനസ്സെന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിടണം അല്ലെ. അങ്ങനെ കെട്ടിയിടാനുള്ള ഒരു വഴിയാണ് നമുക്ക് കൃഷ്ണാബോധം. ഈ കൃഷ്ണാബോധത്തിൽ എന്താണ്, എല്ലാം നമുക്ക് ചെയ്യാം, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതായത് മെയിൻ പോയിന്റ് കൃഷ്ണൻ. എപ്പോഴും ഭഗവാനെ ഓർക്കണം. നമുക്ക് എല്ലാം ചെയ്യാം കൃഷ്ണനെ ഓർത്തുകൊണ്ട്. അപ്പൊ നമുക്ക് എന്താണ്, ഒരു ചെറിയ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ അത് സ്വമേധയാ നിയന്ത്രണത്തിലാവുകയും ചെയ്യും. അല്ലാതെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അതിന്റെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ അതൊരിക്കലും നല്ല വഴിക്ക് പോകില്ല. അത് വളരെ
ബുദ്ധിമുട്ടാണ്, അതിനെ പിടിച്ചു വെക്കാനേ ആവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിനെ കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. അപ്പൊ ഭഗവാനിൽ ഉറച്ച മനസ്സുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ എന്താ പറയാ കൂർമോങ്കാനീവ അല്ലെ ആമയെ പോലെ ഇന്ദ്രിയങ്ങളെ വിഡ്രോ ചെയ്യാനുള്ള കഴിവ് ആർക്കേ ഉണ്ടാവുള്ളൂ? ഭഗവാനിൽ വിശ്വസിച്ച് ഭഗവാനിൽ മനസ്സുറപ്പിക്കുന്ന ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാബോധത്തിന് മുൻപിൽ ആസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതി എത്രേ കൃഷ്ണാബോധം. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുൻപിൽ അനാസ്വാദ്യങ്ങളാണ്. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ അത് ആസ്വദിക്കാനുള്ള ഒരു താല്പര്യം ആർക്കുണ്ടാവില്ല? കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് അത് അനാസ്വാദ്യമാണെന്നാണ് പറയുന്നത്. അത് ആസ്വദിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവില്ല. അത്രയും വിശിഷ്ട അനുഭൂതിയാണ് കൃഷ്ണാബോധം. അപ്പൊ കൃഷ്ണാബോധം വന്നു കഴിഞ്ഞാൽ അതാണ് പരം ദൃഷ്ട്വാ നിവർത്തത, ഉന്നതമായ ഒരു രുചിയാണത് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരനുഭവമാണത്. നല്ല വിശപ്പുള്ള ഒരാൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങൾ ആസ്വദിച്ച് കഴിക്കാൻ കൊടുക്കുന്നത് പോലത്തെ ഒരു അനുഭൂതിയാണ് ഒരാൾ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഇത്രയും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ കൃഷ്ണാബോധത്തിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കൃഷ്ണാബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. അതായത് അംബരീഷ് മഹാരാജാവിന്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകാദശി പാരണ വീട്ടുന്ന സമയത്ത് ദുർവാസ മഹർഷി എന്താണ് ഒരു രാക്ഷസനെ കൊണ്ടുവന്നതും ഒടുവില് വൈകുണ്ഠം വരെ എത്തിയിട്ടും ഭഗവാന്റെ സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാതെ ഒടുവില് അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് തന്നെ വരേണ്ടി വന്നു അല്ലെ ദുർവാസ മഹർഷിക്ക്. അതാണ് ഇവിടെ പറയുന്നത്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവരാണ് സ്ഥിരബുദ്ധിയുള്ളവർ. അപ്പോ നമ്മൾ യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാബോധം. അതായത് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് ഭഗവാനെ തന്നെ ഉറപ്പിക്കുന്ന അല്ലെ കൃഷ്ണാബോധത്തിൽ ഉറപ്പിക്കുന്ന ആളാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. സ്ഥിരതി എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ, സ്ഥിരബുദ്ധിയുള്ളവൻ. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാബോധം. കൃഷ്ണാബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയജയം സാധ്യമല്ല. ഉദാഹരണം ദുർവാസ മഹർഷി. അംബരീഷ മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളും കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകളും ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും ധ്രുവദർശനത്തിൽ കണ്ണുകളും ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിൽ സ്വദേഹവും തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും ഭഗവാന് അർപ്പിച്ച തുളസി ദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളിലുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പരഹ ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അതായത് എന്താണ് അംബരീഷ് മഹാരാജാവ് ചെയ്തതെന്നാണ് ഇവിടെ പറയുന്നത്. തന്റെ എല്ലാ അംഗങ്ങൾ കൊണ്ടും അല്ലെ നവവിധ ഭക്തി, അതാണ് അംബരീഷ് മഹാരാജാവ് ചെയ്തത് അല്ലെ. എല്ലാ അംഗങ്ങൾ കൊണ്ടും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ ഭഗവാന്റെ മത്പരഹ ഭക്തനാവാൻ ഭഗവാൻ മാത്രമാണ് ഒരേ ഒരു ആശ്രയം എന്ന രീതിയിൽ ഭഗവാന്റെ ഭക്തനാകാൻ ആർക്ക് സാധിച്ചു? അംബരീഷ് മഹാരാജാവിന് സാധിച്ചു. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു വജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാക്രോധോപി ജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു വഴി? അതാണ് പറയുന്നത്. അതായത് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അതിൽ ആസക്തിയുണ്ട്. നമ്മൾ എന്തിനെ കുറിച്ചെങ്കിലും ചിന്തിച്ച് അതിനോട് ഒരു ആസക്തി അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കുന്നു. ആ ആസക്തിയിൽ നിന്ന് കാമവും, അതായത് അത് നേടണം എന്നുള്ളൊരു ആഗ്രഹം അല്ലെ, അതാണ് കാമം എന്ന് പറഞ്ഞാല് സംസ്കൃത വാക്കാണ്. കാമത്തിന്റെ അർത്ഥം ആഗ്രഹം എന്നാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് തന്നെ നമുക്ക് വേണം, കിട്ടണം, എനിക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം, കാമം നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുന്നു. അതിൽ നിന്ന് ക്രോധവും, അത് കിട്ടാതിരിക്കുമ്പോഴാണ് ക്രോധം വരുന്നത് അല്ലെ. നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് ക്രോധം. കൃഷ്ണാബോധം ഇല്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയരഹസ്യം. ഇപ്പൊ ഭഗവാന്റെ ഭക്തിയുള്ള ഒരു ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന് ഈ പറഞ്ഞതുപോലെ ഒന്നിനോടും ഒരു പ്രത്യേക ആസക്തി ഉണ്ടാവില്ല. കാരണം
ഭക്തന് ആരോടാ ആസക്തി ഉണ്ടാവുക? ഭഗവാനോടാണ് ആസക്തി ഉണ്ടാവുക അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കണം, കിട്ടുന്ന സമയം നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ കഥകൾ വായിക്കണം, ഭഗവാന്റെ കഥകൾ കേൾക്കണം, ഭഗവാനെ കുറിച്ചുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ഭക്തന്റെ ആഗ്രഹം ഉണ്ടാവുക. അവരൊരിക്കലും ഈ വിഷയത്തിന് പുറകെ ബ്രൗസ് ചെയ്തുകൊണ്ട് പോവില്ല അല്ലെ? എന്തെങ്കിലും ഒന്ന് ചിന്തിച്ച് അതിന്റെ പുറകെ ബ്രൗസ് ചെയ്ത് ഭക്തന്മാര് പോവില്ല. ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോ നമ്മള് എന്തെങ്കിലും ഒന്നിനെ കുറിച്ച് ചിന്തിച്ചാൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ആഗ്രഹം അത് സാധിക്കാതെ വരുമ്പോ എന്താണ്? ക്രോധം വരുന്നു. ഈ ക്രോധത്തിൽ നിന്ന് സമ്മോഹം, അതിൽ നിന്ന് ഓർമ്മപ്പിഴ വരുന്നു. ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ പ്രണശ്യതി അല്ലെ? ഭൗതിക കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ നാശത്തിന്റെ വഴിക്കേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട പൂജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാബോധത്തോടെ പ്രസാദം ഉണ്ണുമ്പോ ഭക്തന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാം? ഭഗവാന് സമർപ്പിക്കാനാണ് ഭക്തൻ ആഗ്രഹിക്കുക. അപ്പൊ ഭഗവാന് സമർപ്പിച്ചത് ഭഗവാന്റെ പ്രസാദമായിട്ട് നമുക്ക് എല്ലാം ആസ്വദിച്ച് കഴിക്കാം അല്ലെ? അതാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്. അല്ലാണ്ട് സ്വന്തം ഇന്ദ്രിയത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭക്തൻ ഒന്നും ചെയ്യില്ല. ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി നമ്മളിപ്പോ ഒരു പായസം നമുക്ക് കഴിക്കണം തോന്നണം, അപ്പൊ ഭഗവാന് ഒരു പായസം ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ച് ഭഗവാന് പായസം നിവേദിച്ച് ആ പായസം നമ്മൾ കഴിക്കും. അതാണ് ഭക്തന്മാര് ചെയ്യുന്നത്. രാഗദ്വേഷം വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇപ്പൊ രാഗദ്വേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടം അല്ലെ? ദ്വേഷം എന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേട്. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നിബന്ധനകൾ ഇല്ലാതിരിക്കലാണ് അല്ലെ? സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഈ ഒരു ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം അല്ല. നമുക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം എവിടെയാണ്? ഭഗവാന്റെ ധാമത്തിലാണ് അല്ലെ? അവിടെ ഒന്നിനും ഒരു നിയന്ത്രണവും ഇല്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോയാലാണ് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നത്. അതിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാനും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുള്ളൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ഒരു എന്താ പറയാ, വൈദി സാധന ഭക്തി പറയും അല്ലെ? നമ്മൾ കഴിയുന്ന പോലെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയാല് ബാക്കി ഭഗവാൻ ചെയ്തോളൂ അല്ലെ? ഭഗവാൻ ആരാണ്? ഋഷികേശനാണ്. ഇന്ദ്രിയങ്ങളെ നന്നായി നിയന്ത്രിക്കാൻ ഭഗവാന് സാധിക്കും. കൃഷ്ണാബോധം തികഞ്ഞ ഒരാൾ വൈഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. ഭക്തനെ കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. അപ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അതായത് കൃഷ്ണാബോധം തികഞ്ഞിട്ടുള്ള ഒരാൾ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് ഉറച്ച തീരുമാനമെടുത്ത് അതിൽ മുന്നേറുന്ന ഒരാള് എന്താണ്? കൃഷ്ണാബോധം ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള വിഷയങ്ങളിൽ അനാസക്തനായിരിക്കും. പിന്നെ ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാണ് അല്ലെ? ഭഗവാൻ സംതൃപ്തനാവണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റുള്ള വിഷയങ്ങളിലൊന്നും ആസക്തി ഉണ്ടാവില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈരാഗ്യത്തിന്റെ മൂർത്തിയാണ്. വിരക്തി ഭഗവാനിലാണ് മുഴുവനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിരക്തി കിട്ടും, സ്വാഭാവികമായിട്ട് കിട്ടുന്ന ഒന്നാണത്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്ക് മേൽ നിയന്ത്രണമുണ്ട്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഭക്തൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഭക്തന് എന്തുണ്ട്? ഇന്ദ്രിയങ്ങളിൽ നിയന്ത്രണമുണ്ട്. ഭക്തന് കൈവരുന്ന അഹൈതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാബോധം. കണ്ടിന്യൂ ചെയ്യണോ? സമയം 4 മണി കഴിഞ്ഞു. ഇനി ഒരു 5-6 ശ്ലോകം കൂടെ ഉണ്ട്. ഹരേ കൃഷ്ണ. 10 സ്ലൈഡ് കൂടെ വരുന്നുണ്ട്, 10-12 സ്ലൈഡ് കൂടെ വരുന്നുണ്ട്. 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 10-12 സ്ലൈഡ് കൂ
പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസാഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. കൃഷ്ണാബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ വിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായി ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അതായത് കൃഷ്ണാബോധത്തിൽ വന്ന ഒരാൾക്ക് ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ അയാൾക്ക് ഈ ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികമായിട്ടുള്ള ക്ലേശങ്ങൾ ഒന്നും വരില്ല എന്നല്ല പറയുന്നത്. ആ ക്ലേശങ്ങളൊന്നും അയാളുടെ മനസ്സിനെ ബാധിക്കില്ല. അയാള് ആത്മാവിൽ തൃപ്തനാണ്, അല്ലെ, സ്വയം സംതൃപ്തനാണ്. ഈ ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാളെ വലുതായിട്ട് അത് ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ ഒരു ക്ലേശങ്ങളിൽ പെട്ടുപോകില്ല എന്നാണ് പറയുന്നത്. സംതൃപ്തമായി ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പോ ഭഗവാനെ ആശ്രയിക്കുന്നത് കൊണ്ട് മാത്രം അയാൾക്ക് എന്തുണ്ടാകും? ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാകും. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയതശാന്തിഃ അശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പോ ഭഗവാനുമായിട്ട് കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്ത ഒരാൾക്ക് എന്താണ്? അയാൾക്ക് ശരിയായ ബുദ്ധിയില്ല, ഉറച്ച മനസ്സില്ല, എല്ലാം എപ്പോഴും ചാഞ്ചല്യായിരിക്കും, അല്ലെ? അതില്ലാതെ മനസമാധാനം കൈവരിക്കാനും സാധ്യമല്ല. അതായത് മനസമാധാനം ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. കൃഷ്ണാബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോ യജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനമുള്ളൂ. അപ്പൊ ഭഗവാനാണ് പരമഭോക്താവ് എന്ന് അറിഞ്ഞാൽ ആ വ്യക്തിക്ക് മാത്രമേ സമാധാനം ലഭിക്കുള്ളൂ. ഇത് 5-ാമത്തെ അധ്യായത്തില് 29-ാമത്തെ ശ്ലോകമാണ്. അതിന്റെ മീനിങ് ആണത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംബസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സിന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പോ ഒരു അലയുന്ന തോണിയോടാണ്, അതായത് കൊടുങ്കാറ്റിൽ അലയുന്ന തോണിയോടാണ് ഉപമിക്കപ്പെട്ടിരിക്കുന്നത്. എന്ത്? ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്ന ഒരാളിനെ, അല്ലെ? ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ, മനസ്സ് ആ ഇന്ദ്രിയങ്ങളിൽ കേന്ദ്രീകരിച്ചു പോയാൽ അത് നമ്മളെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ഒരു കൊടുങ്കാറ്റിൽ എങ്ങനെയാണ് ഒരു തോണി വലിച്ചു കൊണ്ടുപോകുന്നത്, അതുപോലെ നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. മനുഷ്യന്റെ ബുദ്ധിയെ വലിച്ചു കൊണ്ടുപോകണം. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസ്സംയമനത്തിനുള്ള ശരിയായ മാർഗം. ഉദാഹരണം അംബരീഷ് മഹാരാജാവ്. അപ്പോ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു കാറ്റില് തോണി വലിച്ചു കൊണ്ടുപോകുന്നത്, അതുപോലെ നമ്മുടെ ആ ഇന്ദ്രിയങ്ങള് നമ്മളെ മനസ്സിനെ വലിച്ചങ്ങ് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ, അതിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ഭഗവാന്റെ സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുകയാണ് ഇന്ദ്രിയ നിയന്ത്രണത്തിനുള്ള ഒരേ പോം വഴി. യാനിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹേ. സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പോ ഈ ഇന്ദ്രിയ സുഖഭോഗികളായിട്ടുള്ള ആളുകൾക്ക് പകലായിരിക്കുമ്പോൾ അവർക്ക് ആസ്വദിക്കേണ്ട സമയമാകുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ അഥവാ കൃഷ്ണാബോധത്തിലുള്ളവൻ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. കൃഷ്ണാബോധത്തിലുള്ളവൻ ഉണർന്നിരിക്കുമ്പോ ഈ ഭൗതിക ആസക്തിയുള്ള ഇന്ദ്രിയ സുഖവിഷയങ്ങളിൽ ആസക്തിയുള്ള ആള് ഉറക്കത്തിലായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നേരെ ഓപ്പോസിറ്റ് ആണ് ഇത് വരുന്നത്. ഭൗതിക സുഖഭോഗികള് അത് ആസ്വദിക്കാൻ വേണ്ടി പ്രവർത്തന നിരതനായിരിക്കുമ്പോ ഭക്തന്മാര് ഉറക്കത്തിലാണ്. ബുദ്ധിമാന്മാർ 2 വിധമുണ്ട്. വിഷയസുഖ പൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരും അന്തർമുഖരായ ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മങ്ങളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കുന്നു. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അപ്പോ നമുക്കറിയാം ഈ വിഷയങ്ങൾ ആഗ്രഹിക്കുന്ന, അതായത്
എക്സാമ്പിളും നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഭക്തന്റെ ലൈഫ് എങ്ങനെയാണ് പോകുന്നത്? അദ്ദേഹം വെളുപ്പാങ്കാലത്ത് എണീക്കുക അല്ലെ, ബ്രഹ്മമുഹൂർത്തത്തിൽ. ഒരു അഭക്തൻ എന്താ ചെയ്യാ? ആ സമയം നല്ല സുഖമായിട്ട് ഉറങ്ങുക ചെയ്യുക അല്ലെ. 8-9 മണി വരെ ഉറങ്ങുന്നവരായിരിക്കും ഭൗതികതയിലുള്ളവര്. പക്ഷെ ഭക്തിയിൽ വരുന്നവര് നേരത്തെ എഴുന്നേറ്റ് ഭക്തിയുത സേവനം ചെയ്യും. സ്വതവേ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവരുടെ രണ്ടാളുടെയും ഇഷ്ടങ്ങളും ടേസ്റ്റും രീതികളും ഒക്കെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോവുക. ഭക്തൻ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ എന്താണ്, എല്ലാ ഇന്ദ്രിയങ്ങളെയും അടക്കിക്കൊണ്ടാണ്. നമ്മൾക്കിപ്പോ ഉറങ്ങാൻ നല്ല സുഖമുള്ള സമയമായിരിക്കും, 3:30-4 മണി എന്നൊക്കെ പറയുമ്പോൾ നല്ല ഉറക്കത്തിന്റെ സമയമായിരിക്കും. പക്ഷെ ഇന്ദ്രിയ നിയന്ത്രണം വരുത്തുന്നത് കൊണ്ടാണ് ആ സമയത്ത് നമ്മൾ അലാറം വെച്ചിട്ടായാലും എഴുന്നേറ്റിട്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നത്. കാരണം അതാണ് ചെയ്യേണ്ടതെന്ന് ബോധ്യം വരുന്നുണ്ട്. പക്ഷെ ഭൗതിക സുഖത്തിൽ ആസക്തരായവർ എന്താണ്, അപ്പോ കിടന്നുറങ്ങുകയാണ് ചെയ്യുക. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ് ഭക്തനും അഭക്തനും ഇന്ദ്രിയ വിഷയങ്ങളുടെ കാര്യത്തിൽ. ആപൂര്യമാണമചല പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പോ ഇവിടെ വ്യക്തമായിട്ടൊരു കാര്യം പറയാണ്, നമ്മൾ ഈ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചു എന്ന് പറഞ്ഞിട്ട് ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരില്ല എന്നല്ല. അപ്പോ ഇവിടെ ഒരു എക്സാമ്പിൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരുപാട് നദികൾ ഇങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും ഇവിടെ വലിയൊരു സമുദ്രത്തില് അല്ലെ. അങ്ങനെ ആ ഒരു ഡീപ്പ് സീയില് എന്താണ്, അതിന് ഉൾക്ഷോഭം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത് എപ്പോഴും ശാന്തമായിട്ട്, നമ്മൾ ഈ കരക്ക് എത്തുമ്പോഴാണ് ഭയങ്കരമായിട്ട് തിരമാലകൾ ഉണ്ടാവുക. പക്ഷെ അത് ഡീപ് സീ ആവുമ്പോൾ അവിടെ എന്താണ്, തിരമാലകൾ ഉണ്ടാവില്ല. അതാണ് പറയുന്നത് എപ്പോഴും നിറക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ, നദികൾ വന്ന് വീഴുന്നത് പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാണ്. അതായത് നമ്മുടെ ഈ കൃഷ്ണാബോധത്തിൽ വന്നവർക്കും ഉണ്ടാവും ഒരുപാട് ആഗ്രഹങ്ങൾ. പക്ഷെ ആ ആഗ്രഹങ്ങളെ അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും അല്ലെ. ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അത് നമ്മളെ പ്രക്ഷുബ്ധനാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ഇന്ദ്രിയങ്ങൾക്ക് അധീനപ്പെട്ട് അതിന്റെ വഴിക്ക് നമ്മൾ പോകും. ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പക്ഷെ ആ വ്യക്തി ഒരിക്കലും പ്രയത്നിക്കുന്നില്ല. അതാണ് കൃഷ്ണാബോധത്തിലുള്ള വ്യക്തിയുടെ പ്രത്യേകത. കൃഷ്ണാബോധം മുറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. അതായത് എത്രയെത്ര ആഗ്രഹങ്ങൾ അയാളിൽ വന്നു പോയാലും അതൊന്നും അയാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, സ്വാധീനിക്കുന്നില്ല. വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാരഃ ശാന്തിമതി ഗച്ഛതി. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും വിദ്യാഹംഭാവ ബോധവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. എല്ലാ വിഷയങ്ങളിൽ നിന്നും മുക്തനായിട്ട് ഇത് എന്റേതാണ് എന്നുള്ള ഉടമാവകാശ ബോധം ഇല്ലാതെ, വിദ്യാഹംഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഞാനാണ് ചെയ്യുന്നത്, എന്റേതാണ്, ഇങ്ങനെയുള്ള ഭാവം ഉപേക്ഷിച്ച് നിസ്പൃഹനായി പ്രവർത്തിക്കുന്നവന് മാത്രമേ ശാന്തി നേടാൻ കഴിയൂ. ഞാനെന്നും എന്റേതെന്നുമുള്ള ആ ഒരു മമതാബോധം, അതിൽ നിന്ന് നമ്മൾ മുക്തരാവണം. കൃഷ്ണാബോധവനാകണം എന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പോ എല്ലാത്തിന്റെ അവകാശി ആരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാത്തിന്റെ അവകാശം, എല്ലാം സൃഷ്ടിക്കുന്നത് ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലുമാണ്. പിന്നെ എനിക്കെന്താണ് എന്തിലും അവകാശം ഉണ്ടോ? എന്തിലെങ്കിലും? അങ്ങനെ സ്വന്തമായിട്ടൊരു ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ ഉള്ള ഒരു വ്യക്തി താനാണ് ഇത് ചെയ്യുന്നത്. അതായത് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് നേടാൻ പറ്റി, ഞാനാണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് ആരോഗ്യം എന്റെ കയ്യിലല്ല അല്ലെ. ഭഗവാൻ വിചാരിക്കുന്നു തന്ന ആരോഗ്യം മാത്രമേ എനിക്ക് ഉണ്ടാവുള്ളൂ. എന്റെ കാഴ്ചശക്തി, എന്റെ ബുദ്ധിശക്തി, എന്റെ ഓർമ്മശക്തി, എന്റെ ശാരീരിക ആരോഗ്യം, ഇതൊക്കെ ഭഗവാനാൽ നൽകപ്പെട്ടതാണെന്ന് തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്ക് എന്താണ്, ഒന്നിലും ഉടമസ്ഥത ബോധം ഉണ്ടാവില്ല അല്ലെ. ഞാനെന്നും എന്റേതെന്നുള്ള ഒരു ബോധം ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. യേശാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാതിമുഹ്യതി ാമന്തകാലേപി ബ്രഹ്മനിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത്ധാമത്തിലെത്തും. അപ്പോ നമ്മള് ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ, നമുക്ക് വിഭ്രാന്തി ഇല്ലാതായിരിക്കുന്ന ആ ആത്മീയമായിട്ടുള്ള ദൈവികവുമായിട്ടുള്ള പാത അതാണിത്. ഇതിൽ നിലയുറപ്പിച്ചവർക്ക് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ, അതായത് ബ്രേക്ക് ആയി പോകരുത് അല്ലെ. ഭഗവാന്റെ ഭക്തിത്വ സേവനത്തിൽ ബ്രേക്ക് ആവാൻ പാടില്ല. മരണസമയത്തും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത്ധാമത്തിലെത്തും. കൃഷ്ണാബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണം കൃത്വാങ്ക മഹാരാജാവ്.
ശ്രീല ഭക്തിവിനോദ ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഭഗവത്ഗീത പരിപൂർണമായിട്ട് പറഞ്ഞു തരികയാണ് ഈ ഒരു 2-ാം അധ്യായത്തിൽ തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. പെട്ടെന്ന് ദിവ്യ ജീവിതം വന്നിട്ടുള്ള ഒരാളാണ് ഖട്വാങ്ക മഹാരാജാവ്. അദ്ദേഹത്തിന് ഒരു നിമിഷം കൊണ്ട് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കൃഷ്ണാബോധത്തിലേക്ക് എത്താൻ സാധിച്ച വ്യക്തിയാണ് ഖട്വാങ്ക മഹാരാജാവ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा।